ഇതുണ്ടായിട്ട് ഞാനിവിടെ ഇല്ലാഞ്ഞോണ്ട് പപ്പ പിന്നെ അതും കൊണ്ട് കൊച്ചി വരെ വന്ന് തന്നതാണ്. ഇത് നമ്മുടെ മൾബറി, ഇവിടെ എല്ലാം പഴുത്ത് നിൽപ്പുണ്ട്. ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നല്ല മണം കേട്ടോ, കറിനാരകമാണ്. രണ്ടെണ്ണം ചട്ടമ്പിളായിട്ട് ഒരു രക്ഷയില്ലാത്ത രണ്ട് സാധനങ്ങൾ. അപ്പോൾ ഇവിടെ എല്ലാം പപ്പായ മരം നിൽപ്പുണ്ട് കേട്ടോ. പപ്പായ നമ്മളെവിടെയെങ്കിലുമൊക്കെ തൈ നിൽക്കുകയെന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു ഭാഗത്തുനിന്ന് നട്ടിട്ട് എവിടെ നോക്കിയാലും പപ്പായ കാണും. ഹലോ, നമസ്കാരം. ഞാൻ മിനി. എല്ലാവർക്കും മിനിസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ നട്ടിരിക്കുന്നതായ എല്ലാ ഫ്രൂട്ട്സ് മരങ്ങൾക്കും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഫ്രൂട്ട്സ് മാത്രം എടുത്തുകൊണ്ട് വന്നാൽ പോരെ, എന്ത് വേണം ഇടയ്ക്കൊക്കെ വളങ്ങളും കൂടെ പച്ചക്കറികളെ നടാൻ വേണ്ടി. അപ്പോൾ അതിന് നമ്മുടെ ഫ്രൂട്ട്സ് എടുത്തുകൊണ്ട് വരുന്നതിനോടൊപ്പം തന്നെ അവർക്ക് വളവും വെള്ളവും കൂടെ കൊടുത്തെങ്കിൽ മാത്രമേ പിന്നെയും നമുക്ക് അതിൽ നിന്ന് നമുക്ക് നല്ലതുപോലെ ഫ്രൂട്ട്സ് ഒക്കെ കിട്ടത്തുള്ളൂ. ഒരു നമ്മളൊരു 6 മാസം മുന്നേ ആണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ ഫ്രൂട്ട്സ് മരങ്ങളൊന്ന് വിപുലീകരിച്ചു തുടങ്ങിയത്. പലതരം ഫ്രൂട്ട്സും കാര്യങ്ങളും, നമ്മള് കുറേ പച്ചക്കറികൾ മാത്രമായിരുന്നു, പിന്നീട് ഗാർഡൻസിലോട്ട് കയറി, ഇപ്പോൾ കുറച്ച് ഫ്രൂട്ട്സിലോട്ടും കയറി. ഫ്രൂട്ട്സ് മരങ്ങളാകുമ്പോൾ ജൂൺ മാസം മുതലാണ് നമ്മൾ തുടങ്ങിയത്. ഫ്രൂട്ട്സ് മരങ്ങളാകുമ്പോൾ അത് കുറേ നാള് നിൽക്കുമല്ലേ. ഈ പച്ചക്കറിയൊക്കെ ഒരു 2-3 മാസം കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ കാലാവധി നട്ടുകൊണ്ടേ ഇരിക്കണം. ഇതാകുമ്പോൾ നമുക്ക് വർഷങ്ങളോളം അത് വളർന്ന് നിൽക്കുകയും ചെയ്യും, അതിൻ്റെ ഫലം കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ആ പേരിലാണ് ഇപ്പോൾ കുറച്ചധികം ഫ്രൂട്ട്സ് ഇപ്പോൾ ഇവിടെ എല്ലാം നട്ടേക്കുന്നത്. ചക്കയുണ്ട്, മാങ്ങയുണ്ട്, റംബൂട്ടാൻ ഉണ്ട്, ഐറ്റങ്ങളുണ്ട്. ഇപ്പൊ നമുക്കെല്ലാം വളവിട്ട് ഇടുന്നത് എങ്ങനെയാണെന്നും എങ്ങനെയൊക്കെ ആരാണ് ഇട്ട് തന്നെയെന്നും ഒക്കെ നമുക്കൊന്ന് കാണാം, നമുക്ക് വീടിലോട്ട് പോവാം. അപ്പൊ ഇതുണ്ടല്ലോ, ഒരു 2 വർഷമായിട്ടുള്ള ചാമ്പയ്ക്ക. ഇത്രയായോട് നമ്മള് വേണ്ടുന്ന പരിചരണം ഒന്നും ഇതിന് കൊടുത്തില്ലായിരുന്നു. ആദ്യം ഇനി അത്ര ഗവനിച്ചതേ ഇല്ല. വെള്ളം കൊടുക്കും അത്രേ ഉണ്ടായിരുന്നുള്ളു. പക്ഷേങ്കിൽ ഇപ്പൊ നമ്മളതിനെ ശ്രദ്ധിച്ചപ്പോഴ് ചാമ്പയ്ക്കൊക്കെ പിടിച്ചാൽ കൊള്ളാം എന്ന് നമുക്ക് തോന്നിയപ്പോഴ് എന്ത് ചെയ്യുന്നറിയാമോ, അത്യാവശ്യം വളവും വെള്ളവും ഒക്കെ കൊടുത്തപ്പോൾ നട നല്ലതുപോലെ പൊട്ടിക്കിളിച്ച് നല്ല ശിഖരങ്ങളുമായിട്ട് വരുന്നുണ്ട്. അതെ, ഇത് നട്ടിട്ട് 2 വർഷമായെങ്കിലും ഒരു 6 മാസം മുന്നേ വരെ ഇത്രേ ഉള്ളായിരുന്നുള്ളൂ. ഇത് എന്തോ ഒരു മരം നിൽക്കുന്ന പോലെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, ഇപ്പോഴാണ് ഇത് ഇത്രയും വലുതായത്. ഇത് എത്ര ആവണം ഇതിന് ചാമ്പയ്ക്ക് കിട്ടണമെങ്കിൽ? വലിയ മരം ആവൂ, അധികം ചെറിയൊക്കെ പടരും. അതിനകത്ത് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത് എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നല്ലതുപോലെ തഴച്ചൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ചുവടൊക്കെ നല്ലതുപോലെ ഒന്ന് റൗണ്ടിന് എടുത്തതിന് ശേഷമാണ് ഈ വളമൊക്കെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നല്ലതുപോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം മഴയില്ലെന്നുണ്ടെങ്കിൽ. അപ്പം നല്ലതുപോലെ ഇങ്ങനെ തഴച്ചങ്ങ് വളർന്ന് വന്നോളും. അപ്പം നമുക്ക് കായൊക്കെ പിച്ചാം. എല്ലാത്തിനും പ്രോപ്പർ ഒരു കെയർ കൊടുത്താലേ ഇതുപോലെ റിസൾട്ടും കിട്ടത്തുള്ളു. വെറുതെ കൊണ്ട് വാങ്ങിച്ച് ഏതെങ്കിലും മൂലക്ക് കൊണ്ട് നട്ടു വെച്ചാൽ കാര്യമില്ലെന്ന് മനസ്സിലായി. നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെ നോക്കിയെങ്കിൽ മാത്രമേ പച്ചക്കറിയാണെന്നുണ്ടെങ്കിലും ഫ്രൂട്ട്സും മരങ്ങളാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നന്നായി വരുന്നുള്ളൂ. പിന്നെ ഓരോന്നോരോ നമുക്ക് കണ്ടിട്ട് വരാം. ഇത് നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവ് ആണ്. നമ്മൾ 1-2 വീഡിയോ ചെയ്തിട്ടുണ്ട് തന്നെ നടന്നതും ഇതിൻ്റെ ചക്ക ഒക്കെ കിട്ടിയതൊക്കെ. നല്ല അടിപൊളി ചക്കയാട്ടോ, നമ്മൾ പറഞ്ഞു പോവും, അത്ര നല്ല ടേസ്റ്റും കാര്യങ്ങളാണ്. ഇതുണ്ടായിട്ട് ഞാനിവിടെ ഇല്ലാഞ്ഞുകൊണ്ട് പപ്പ പിന്നെ അതും കൊണ്ട് കൊച്ചി വരെ വന്ന് തന്നതാണ്. നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഇവിടുത്തെ നാടൻ ചക്ക കഴിക്കുന്നതിനൊക്കെ ഒരു ചെറിയൊരു ഫ്ലേവർ വ്യത്യാസമുണ്ട്. അതൊന്നും വലിയ ചക്കയല്ല, ഇത് ചെറുത്. എനിക്കൊന്ന് ആദ്യത്തെ ആയതുകൊണ്ടായിരിക്കും ചെറുതായിരിക്കും. വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സ് ആണ് ഇപ്പൊ മമ്മി പരീക്ഷിച്ചോണ്ടിരിക്കുന്നത്. എവിടെ എത്തും നമുക്ക് കണ്ടറിയാം. ഈ പ്ലാവിന്റെ തന്നെ കുറെ വെറൈറ്റികളുണ്ടല്ലോ, വാങ്ങിച്ചു നടന്നായിരുന്നു. ആയുർജാക്ക് അങ്ങനെയൊക്കെ കുറെ പ്ലാവുകളാണ്. ഇതെല്ലാം നമ്മളിങ്ങനെ പരീക്ഷിച്ചോണ്ടിരിക്കുക. നമ്മള് ഇതിനു വേണ്ടി വലിയ ഗവേഷണങ്ങളും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. വരുന്നു, പരീക്ഷിച്ചു നോക്കുന്നു, നമ്മളെ കൊണ്ട് പറ്റുന്നതായ ഓർഗാനിക് ഓരോ കാര്യങ്ങൾ ഇട്ട് നോക്കുന്നു, അത് വിജയമാകുന്നു. അത് നിങ്ങൾക്ക് പറഞ്ഞിരുന്നു. ആ രീതിയിലാണ് നമ്മൾ ഇതുവരെ പൊക്കോണ്ടിരുന്നത്. അപ്പോൾ എല്ലാം നല്ല റിസൾട്ടും തരുന്നുണ്ട്. നമ്മുടെ കണ്ട് ചെയ്യുന്നവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് അതിനൊക്കെ സന്തോഷം. 3-4 ടൈപ്പ് മാവ് നമ്മൾ നട്ടിട്ടുണ്ട്. ഇപ്പൊ ഇത് തായ്ലൻഡ് ആണിത്. ഇത് നല്ല രസമുള്ള മാങ്ങയാണ്, നല്ല രുചിയുള്ള മാവ് ഒക്കെയാണ്, മാങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് തന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ വാങ്ങിച്ചേക്കുന്നതെല്ലാം നമ്മുടെ പ്ലാവ് വാങ്ങിച്ച വ്യക്തിയുടെ തന്നെ ആട്ടോ. നമുക്ക് ചക്ക പിടിച്ചപ്പം പിന്നെ അത് നമുക്കൊരു വിശ്വാസമായി.
പുള്ളിയുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ മറ്റുള്ള എല്ലാ തൈകളും വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനും വളം കൊടുത്തിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്നതായ വളം എന്ന് പറയുന്നത് ആദ്യം അതിൻ്റെ ചുവടെല്ലാം ഒന്ന് നമ്മുടെ മണ്ണൊക്കെ മാറ്റിയതിന് ശേഷം അതിനകത്ത് ചാണകം, എല്ല് പൊടി, അതുപോലെ തന്നെ ബയോ മിക്സും കൂടെ ചേർത്താണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ വെള്ളമൊക്കെ നനച്ച് കൊടുക്കുക. അപ്പോൾ അത് നല്ലതുപോലെ തഴച്ച കഴിഞ്ഞ് പുതിയ ഇലയൊക്കെ വന്നോളും. അപ്പോൾ നമ്മുടെയൊക്കെ മാവ് ഇങ്ങനെ നല്ലതുപോലെ തളിർത്ത് വരുമ്പോഴും അതിൻ്റെ തളിരിലയൊക്കെ ഇങ്ങനെ അളിഞ്ഞ് പുളിഞ്ഞൊക്കെ പോകാറുണ്ടല്ലേ, എല്ലാം ചീഞ്ഞ് പോകാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേപ്പും പിണ്ണാക്ക് നമ്മൾ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ തെളി നമ്മൾ ഈ മണ്ടയിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ കീടങ്ങളുടെ ശല്യമൊന്നും ഇല്ലാതെയും പുഴുക്കളുടെ ശല്യമൊക്കെ ഇല്ലാതെയും നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ നാഗ്പൂർ ഓറഞ്ച് കഴിച്ചതിന് ശേഷം അതിൻ്റെ അരി ഇട്ടിട്ട് കിളിപ്പിച്ചതാണിത്. അത് നമ്മുടെ നാട്ടിൽ പിടിക്കുകയോ പിടിക്കത്തില്ലോ എന്ന് അറിയത്തില്ല. എന്നാലും അരി ഇട്ടതിന് ശേഷം അത് ഇത്രയും വളർന്നു വന്നിട്ടുണ്ട്. അതിന് നമ്മൾ ഇതേ ഈ പറഞ്ഞ തന്നെ വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൽഗോവ എന്ന് പറയുന്നതായ മാവാണ്. ഇതും നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഇത്രത്തോളമൊക്കെ വളരും നമുക്ക് നോക്കാം. ഇതിനകത്ത് നമ്മൾ ഈ സെയിം വളം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തണ്ടിന് കുറച്ച് കനം കുറവായതുകൊണ്ട് നമ്മൾ അതിനെ ഒന്ന് കയറി വെച്ച് ഒരു കമ്പും കൂടെ കുത്തിവെച്ചിട്ട് കെട്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ആരോഗ്യമില്ലാതെ ആടിയൊക്കെ നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ, ചരിഞ്ഞു പോകുന്നതെന്നുണ്ടെങ്കിൽ, ഇതേപോലെ ഒന്ന് കയറി വെച്ച് കെട്ടി കൊടുക്കുകയോ അതിനൊരു തൂണ് കുത്തി കൊടുക്കുകയോ ചെയ്താൽ നശിച്ചു പോകാതെ നിന്നോളും. ഇത് നമ്മൾ പൂവാറ് പോയപ്പം അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. നമുക്ക് വിജില തന്ന ഒരു ചെടിയായിരുന്നു. അപ്പോൾ അതിനകത്ത് നല്ലതുപോലെ തണ്ട് നല്ല ഡിസൈൻ, ആ പൂവിൻ്റെ ഒരു ഡിസൈൻ കാണാനാണ് ഭംഗി. നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഒരു തണ്ട് വന്നിട്ട് അതിനകത്ത് കുറേ മക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ലൈൻ നോക്കിക്കേ. ഇത് നമ്മൾ വിയറ്റ്നാം ഏർലി പ്ലാവിൻ്റെ കൂടെ വാങ്ങിച്ച തെങ്ങിൻ തൈ ആയിരുന്നു. ഈ തെങ്ങിൻ തൈക്കും പിന്നെ പ്ലാവിനും കൂടെ ആയിരുന്നു നമ്മൾ 2000 രൂപ കൊടുത്തത്. എന്തായാലും ആ പ്ലാവ് രക്ഷപ്പെട്ടു. ഞങ്ങൾ വെറുതെ ഒന്ന് മണ്ണ് മാന്തി അന്ന് അങ്ങോട്ട് നട്ടതേ ഉണ്ടായിരുന്നുള്ളൂ. ആ തടത്തിലായിരുന്നു ഇവനെ വെച്ചിരുന്നത്. ഇത് അതിൽ നിന്ന് മാറ്റി ഇപ്പം നമ്മുടെ ജോലി ചെയ്യുന്ന പുള്ളി വന്നപ്പോഴും അങ്ങനെ വെച്ചിരുന്നാൽ ശരിയാവത്തില്ല. അതിന് നല്ലൊരു തടം ഒക്കെ എടുത്തിട്ട് വെച്ചെങ്കിൽ മാത്രമേ നന്നായി വരുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നെ തടമൊക്കെ തുറന്ന് നല്ല അടിപൊളിയായിട്ട് നട്ട് തന്നിരിക്കുക. അപ്പോൾ അത് വെച്ചിട്ട് 1 ആഴ്ച ആയതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ നട്ടിരിക്കുന്നതായ ഒരു ചിക്കുവാണ്. 2-3 മാസം ആയതേ ഉള്ളൂ നമ്മളിത് നട്ടിട്ട്. അപ്പോൾ അതിനകത്ത് കുറേ കായ്കളൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലോട്ട് നമ്മൾ കുറച്ച് വളമൊക്കെ ഇട്ടിട്ട് ഒന്ന് മണ്ണടിപ്പിച്ച് കൊടുക്കുകയാണ്. ഇപ്പം കോഴിവളം എല്ലാം സമ്പുഷ്ടീകരിച്ച കോഴിവളം ഒക്കെയാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ബയോമിക്സ് എന്ന് പറയുന്നതായ ഒരു വളവും കൂടെ ഇട്ടിട്ടുണ്ട്. വളം ഇട്ടതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് മണ്ണൊക്കെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴും അവിടെ തന്നെ എന്താണ് കുടിക്കത്തക്ക രീതിയിലുള്ളതായ രീതിയിൽ വേണം നമ്മൾ മണ്ണൊക്കെ ഇട്ട് അടുപ്പിച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഈ വളമൊക്കെ ഇട്ടിട്ട് വെറുതെ അങ്ങനെ ഇട്ടിരുന്നാലും മഴയൊക്കെ വരുമ്പോൾ അതങ്ങ് ഒലിച്ചു പോകും. തന്നെയല്ല, നമ്മുടെ ഈ മണ്ണിടുന്നത് കൊണ്ട് വേരിന് ഇതെല്ലാം വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഞാനതിന് കൊടുക്കുന്നതായ വളമൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞങ്ങ് മാറുകയും ചെയ്യും. അപ്പം നമ്മൾ മണ്ണിട്ട് കൊടുക്കുമ്പോൾ ബഡ് ചെയ്ത് കട്ട് ചെയ്ത് ആ ഭാഗമാണ് ബഡ് ചെയ്ത ഭാഗത്തിന് മുകളിലോട്ട് ഒരിക്കലും മണ്ണ് വീഴാനായിട്ട് പാടില്ല. അതിന് താഴെ വേണം മണ്ണ് നിൽക്കാനായിട്ട്. ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നല്ല മണം കേട്ടോ. കറിനാരകമാണ്. കറിനാരകം ഇതുവരെ പിടിച്ചിട്ടൊന്നുമില്ല. നല്ല വളമൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അവർ നല്ലതൊരു ആർത്തിയോടെ വളർന്നു വരുന്നുണ്ട്. എന്തായാലും കായൊക്കെ പിടിക്കുമെന്ന് ഉറപ്പാണ് ഇത്രയൊക്കെ വളർന്ന സ്ഥിതിക്ക്. നമ്മൾ ചമ്മക്കയും റംബൂട്ടാനും അതേപോലെ തന്നെ നമ്മുടെ ചിക്കും ഒരേപോലെ നമ്മൾ നട്ടയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് മാത്രമാണ് നമുക്ക് നല്ലതുപോലെ കായ് പിടിച്ചത്. നല്ല അടിപൊളിയായിട്ട് കായ പിടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ 2-2.5 ലക്ഷം ഒക്കെ ഓടിയതായിരുന്നു കേട്ടോ. അപ്പം അതിനകത്ത് പെട്ടെന്ന് കായ പിടിച്ചു എന്നുള്ളതാണ്. നിറയെ ഒരു 10-20 കായ ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമായിരുന്നു. കണ്ട് എൻ്റെ പൊക്കം ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. ആ പിടുത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ ഇലയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് കണ്ട് കുറച്ച് ഇപ്പം അന്നും കുറച്ച് വളം ഇട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും കുറച്ച് വളമൊക്കെ ഇട്ട് എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ചുവട്ടിലെ പുല്ലെല്ലാം പറിച്ചു കളഞ്ഞ് ഒന്ന് നല്ല മണ്ണൊക്കെ അടുപ്പിച്ച് കൊടുത്ത് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല തളർപ്പോടുകൂടി ഇങ്ങനെ ഇലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞ് ഉണങ്ങിയൊക്കെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഈ റംബൂട്ടാനുള്ളൊരു സോക്കേടാണ് ഇല കരിയുന്ന ഒരു സോക്കേട്. അപ്പോൾ അങ്ങനെയുള്ള ഇലകളെയൊക്കെ ഒന്ന് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് നിർത്താമെന്നുണ്ടെങ്കിലും വെള്ളമൊക്കെ ഒഴിച്ചും ഇതേപോലെ വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ കായൊക്കെ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് കോട്ടൂർക്കോണം മാവാണിത്. അപ്പോൾ ഇതിനകത്തും ഈ തളിരിലയൊക്കെ വന്നപ്പോൾ എന്താണ്ട കണ്ടോ എല്ലാം കരിഞ്ഞങ്ങ് പോവുമായിരുന്നു ചെയ്തത്. അപ്പം നമ്മൾ ഈ വേപ്പും പിണ്ണാക്കുമൊക്കെ ഇട്ട് കൊടുത്ത് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് നല്ല തളിരിലകൾ കണ്ടോ ഇങ്ങനെ വരുന്നുണ്ടോ നല്ല അടിപൊളിയായിട്ട് നല്ല നീളത്തിലിങ്ങനെ വരുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ സ്വല്പം വേപ്പും പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്.
ഇത് കൽപ്പാടി എന്ന് പറയുന്നതായ മാവാണ്. ഇതും നമ്മൾ കൊണ്ടുവച്ചതിനേക്കാളും ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്ത് നിർത്തിയായിരുന്നു കേട്ടോ. അപ്പം പുതിയ ശിഖരങ്ങളൊക്കെ വന്നു. ഇതിനും തളിരല്ല പോകുന്ന ഒരു സോക്കറുണ്ടായിരുന്നു. അതിന് നമ്മൾ വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വലിയ കുഴപ്പമില്ലാതെ നിൽക്കുകയാണ്. രണ്ടെണ്ണം ചട്ടമ്പിളായിട്ട് ഒരു രക്ഷയില്ലാത്ത രണ്ട് സാധനങ്ങൾ അവരൊക്കെ ഉണ്ടായിട്ട് നമുക്ക് പാലിനൊന്നും ക്ഷാമമല്ല. അപ്പം അവർക്കും കൊടുക്കും. ഇച്ചിരി ഇച്ചിരി നമ്മൾ അത്യാവശ്യം ചായക്കൊക്കെ പിഴിയും. ഈ കണ്ടിൻ്റെ മണ്ടയിൽ അങ്ങ് കയറും എപ്പോഴും. അതിനാ പപ്പ ഈ കയറെല്ലാം ചുറ്റിയിട്ടേ. ഞാൻ ഇറങ്ങടി ഇറങ്ങടി ഇങ്ങോട്ട് ഇറങ്ങടി മോളെ ഇറങ്ങടി ചെന്നു. ഒരു കയ്യിൽ ബ്രൂണോ ഒരു കയ്യിൽ ചെന്നു. ഇറങ്ങ അമ്മടി കുത്തുകൊള്ള മക്കളെ കുത്തു. ഇവിടെ നല്ല പൂടക്കുട്ടിയാ. ഇത് ഒരു ചാമ്പയാണ് കേട്ടോ. ഇതിൻ്റെ ഒക്കെ പേര് സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടില്ല. ഞാൻ നഴ്സറിക്കാരൻ വന്നപ്പോൾ ഞാൻ കിച്ചണിലായിരുന്നു. പപ്പയാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് പേര് എഴുതിയിടാനായിട്ട് പറ്റിയില്ല. പക്ഷേ നമ്മൾ നട്ടതിന് ശേഷം വീണ്ടും അതിനകത്ത് അതിൻ്റെ തളിർപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. വളവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴിവളവും ചാണകവും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് എല്ലുപൊടിയും ഒക്കെ ഇതിനകത്ത് വളമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ റെഡ് കളർ റംബൂട്ടാനാണ്. നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് തൈയായിരുന്നു. അപ്പോൾ അതിനും വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇത്രയും വലിപ്പം വെച്ചത്. കാണുമ്പോൾ തന്നെ അറിയാം അത് നന്നായി വരുമെന്നുള്ളത്. അല്ല നല്ല പച്ചപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ അതെല്ലാം ബഡ് തൈയാണ്. അപ്പോൾ എന്തായാലും ഏത് തൈകളാണ് നമ്മൾ നട്ടാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കാൻ അപ്പുറമായിട്ട് നമുക്ക് അതിൽ നിന്ന് വിളവൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഫ്രൂട്ട്സ് മരമൊക്കെ നടുമ്പോടല്ലേ എങ്ങനെ അങ്ങ് നീളത്തിൽ അങ്ങ് പോകുകയെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് കട്ട് ചെയ്ത് നിർത്താമെന്നുണ്ടെങ്കിൽ കുറച്ച് ശിഖരങ്ങളൊക്കെ വരും. അപ്പോൾ ഇതിനകത്തും ഇനി ഒന്ന് കട്ട് ചെയ്ത് നിർത്തണം. ഒരു ഇത്രയും ഭാഗമെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നിർത്താമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കറിവേപ്പിനൊക്കെ ചെയ്ത പോലെ അതിന് ബ്രാഞ്ചസൊക്കെ ഉണ്ടായിക്കോളും. ഇതും ഈ പറഞ്ഞമാതിരി എന്തുവാന്ന പേരറിയാൻ വയ്യട്ടോ. നല്ല തളർപ്പോടുകൂടി തന്നെ വളർന്നു വരുന്നുണ്ട്. നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ആ ഇല കാണുമ്പോൾ അറിയാം. നമ്മൾ വാങ്ങിച്ചപ്പോൾ നട്ടെങ്കിൽ ഇതുപോലെ കുരുടി നിന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നല്ലതുപോലെ ഇല വരുന്നുണ്ട് നോക്കി. അപ്പോൾ ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് മനസ്സിലാവും. ഇത് ചാമ്പയ്ക്ക് തന്നെ ആണോന്നറിയാൻ വയ്യ. വെറൈറ്റി ചാമ്പയാണോന്നറിയാൻ വയ്യ. ഇത് ഒരു ടൈപ്പ് പേരയാണ്. വലിയ ടൈപ്പ് പേരയൊക്കെ ആണെന്ന് പറഞ്ഞാൽ തന്നേക്കുന്നത്. ഇപ്പോൾ അതിനകത്തൊരു കുഞ്ഞു പൂ പിടിച്ചിട്ടുണ്ടായിരുന്നു കൊണ്ടുവന്നതിന് ശേഷം അതങ്ങ് കൊഴിഞ്ഞു പോയി. പക്ഷെ നമ്മൾ വളമൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ പുതിയ തളിർപ്പുകളൊക്കെ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ശിഖരം ഒന്ന് പൊട്ടിച്ചു കൊടുത്ത് ഒന്ന് മണ്ട ഒന്ന് ഒടിച്ചു കൊടുത്താലും നമ്മുടെ ഇതേപോലെ ശിഖരങ്ങൾ വരും. ഞാൻ പറഞ്ഞല്ലോ അത് ഇതേപോലെ ശിഖരങ്ങൾ വരുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറേ കായ്കളും പിടിച്ചോളും. ഇത് ഒരു കുഞ്ഞു തൈ കിട്ടിയതായിരുന്നു കേട്ടോ. തേൻവരിക്കയുടെ പ്ലാവാണിത്. ഇത് അതിൻ്റെ കള വരുവാണെന്ന് അറിയാൻ വയ്യ. ഇതും ഒരു വെറൈറ്റി മാവാണ്. നമ്മൾ വാങ്ങിച്ച ഒരു ആ നാലുമല്ല, ഇത് വേറൊരു ടൈപ്പ് മാവാണ്. പേരും മറന്നുപോയി കേട്ടോ. അപ്പോൾ അതിനകത്ത് നല്ല വളമൊക്കെ ഇട്ടതിന് ശേഷം ആ ഇലയുടെ വലിപ്പം കണ്ടോ. നല്ല വലിപ്പമുള്ള ഇലയാണ്. കായും ഒന്ന് പൂത്തുമൊക്കെ ഒന്ന് കണ്ട ഒരു സമാധാനം. ഇതുണ്ട് ഇതിൻ്റെ മണ്ട ചെറുതായിട്ടൊന്ന് ഒടിച്ചു കൊടുക്കുമ്പോൾ ഇതേപോലെ കുറേ ശിഖരങ്ങളും അങ്ങ് വന്നോളും. ഇത് ഇസ്രായേലി ഓറഞ്ച് ആണ്. അപ്പോൾ ഇതിനകത്ത് നല്ലതുപോലെ അതിൻ്റെ തളിർപ്പുകളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അതിൻ്റെ കവറ് പൊട്ടിക്കുമ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നടുവാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ലതുപോലെ വേരോട്ടം ഉണ്ടാവും. എനിക്ക് ഒന്ന് രണ്ടെണ്ണത്തിന് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അതേപോലെ ഞാനങ്ങ് വെച്ചു. അന്നേരം അത് അതേപോലെ അങ്ങ് നിൽക്കുകയുള്ളൂ. കുറേ നാളെടുക്കും വേര് പിടിക്കാനായിട്ട്. അപ്പോൾ ആ മണ്ണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി ആ കവർ പൊട്ടിക്കുമ്പോൾ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നടാനായിട്ട് ശ്രമിക്കും. ഇസ്രായേലി ഓറഞ്ച് നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം അവിടെ നല്ലതുപോലെയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് പൂത്തതായിരുന്നു. പൂത്തതൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോയി. ഇത് മൂട്ടിപ്പഴം എന്ന് പറയുന്നതായ ഒരു ഫ്രൂട്ട്സ് മരമാണ്. ഇതും വളരെ പൊക്കത്തിലൊക്കെ പോകുന്ന ഒരു മരം തന്നെയാണ്. ഇതിൻ്റെ തടിയിലാണ് കായൊക്കെ പിടിക്കുന്നത്. എന്തായാലും നട്ടിട്ടുണ്ട്, നമുക്ക് പിടിക്കുമെന്ന് നോക്കാം. ഇത് സ്ട്രോബെറി പേരയാണിത്. ഇതും നമ്മൾ നട്ടിട്ട് ഇപ്പോൾ ഒരു 3 മാസത്തോളം ആയതേ ഉള്ളൂ. ഇതെല്ലാം ഏകദേശം ഒരേ സമയം വാങ്ങിച്ച തൈകളാണ്. അപ്പം നമ്മുടെ പ്ലാവ് കൊണ്ടുവന്ന നിസാറ് തന്നെയാണ് നമുക്ക് ഈ തൈകളെല്ലാം കൊണ്ടുവന്നത്. അപ്പം പ്ലാവ് നമുക്ക് സക്സസ് ആയെന്ന് കണ്ടപ്പം പിന്നെ പുള്ളിക്കാരനും ഒരു സന്തോഷമായി. ഇപ്പം കുറച്ച് ഫ്രൂട്ട്സ് മരങ്ങളിവിടെ നിങ്ങൾ നട്ടുപിടിപ്പിക്കുമെന്നുള്ളത്. അങ്ങനെ നമ്മൾ വാങ്ങിച്ചു വെച്ചതാണ് ഇതെല്ലാം. ഇത് സ്ട്രോബെറി പേര. കൊണ്ടുവച്ചതിന് ശേഷം കുറേ തളിർപ്പുകളൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇതേ സെയിം വളം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കണം. ഇത് ബെയർ ആപ്പിൾ എന്ന് പറയുന്നതായ ഒരു ഫ്രൂട്ട്സ് മരമാണ്. കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയായിരിക്കും. ഇത് നോർത്തിലൊക്കെ നമ്മൾ ഇതിൻ്റെ കായൊക്കെ തിന്നിട്ടുണ്ട്. നല്ല രസമാണ് അത് കഴിക്കാനായിട്ട്. തണുപ്പ് സമയത്ത് ഇത് ഉണ്ടാകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പൂത്ത് കണ്ടായിരുന്നു. പിന്നെ ആ പൂവൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോയി. അപ്പോൾ അത് കൊണ്ടുവച്ചതിന് ശേഷം രണ്ട് പുതിയ പുതിയ കമ്പുകളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെയും ചുവടൊക്കെ നമ്മളൊന്ന് മണ്ണൊക്കെ മാറ്റി കൊടുത്തിട്ട് വളമൊക്കെ ഇട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അതിൻ്റെ ചുവടൊക്കെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കണം.
ഇത് ലിച്ചി എന്ന് പറയുന്നതായ ഒരു ഫ്രൂട്ട്സ് തൈയാണ്. എല്ലാം അങ്ങനെ എന്താണ് നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ട്. എല്ലാം ഫലവത്തായി കിട്ടുമെന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടറിയാം, പുറകാലെ കണ്ടറിയാം. എന്നാലും നമ്മൾ ചെയ്യാനുള്ള ജോലി നമ്മൾ ചെയ്യുക. നമ്മൾ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പുല്ലൊന്നും കയറാതെ നോക്കി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വളമൊക്കെ കൊടുക്കാന്നുണ്ടെങ്കിൽ അവർ നല്ല ആരോഗ്യത്തോടെ അങ്ങ് വളർന്ന് വന്നോളും. ഇത് പീനട്ട് ബട്ടർ എന്ന് പറയുന്നതായ ഒരു ഫ്രൂട്ട്സാണിത്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ കായ ചിലപ്പോൾ ഒരു ടേസ്റ്റായിട്ട് തോന്നത്തില്ല. പക്ഷെ എനിക്ക് അതിൻ്റെ കാ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലുണ്ട് ഇതിൻ്റെ മരമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ പഴുത്ത കായ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ അരി കുഴിച്ചിട്ടാണ്. അപ്പോൾ അത് നല്ലതുപോലെ എവിടെ കൊണ്ടിട്ടാലും അതിങ്ങനെ കിളിച്ച് വന്നോളൂ. നല്ല ആരോഗ്യത്തോടെ വരുന്നുണ്ട്. ഒന്ന് കട്ട് ചെയ്തൊക്കെ നിർത്തണം. അതിനും വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചുവടൊക്കെ കൂടെ ഒന്ന് അടുപ്പിച്ച് നിർത്താം. ഇതും ഒരു ചുക്കുവാണ്. ഇത് കുഞ്ഞൊരു ചുക്കുവായിരുന്നു. നമ്മൾ കുഴിപ്പള്ളത്തു നിന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് കൊമ്പുകളൊക്കെ ഇങ്ങനെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ അവക്കാഡോ. നമ്മൾ കൊണ്ടുവച്ചതിൽ നിന്നും ഒക്കെ കുറേ വലുതായിട്ടുണ്ട്. നമ്മൾ കൊണ്ട് നട്ടപ്പോൾ ഉള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറികളും അതേപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ് മരങ്ങളും ഒക്കെ നടുവാന്നുണ്ടെങ്കിൽ വിഷമില്ലാത്ത പഴങ്ങളും കൂടെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ഇപ്പം വിഷമില്ലാത്ത പച്ചക്കറികൾ എല്ലാവരും കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഫ്രൂട്ട്സ് മരങ്ങളും എല്ലാവരും നടാനായിട്ട് ശ്രമിക്കുക. ഇത് മാങ്കോസ്റ്റിനാണിത്. ഇത് നമ്മൾ കൊണ്ടുവച്ചതിന് ശേഷം ദാണ്ട ഈ രണ്ട് ഈ നാലില പിന്നെ വന്നതാണ്. പിന്നെ ദാണ്ട പുതിയ തളർപ്പുകൾ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ജൈവ സ്ലറിയോ അതേപോലെ തന്നെ നമ്മുടെ സുഡോമോണസ് കലക്കിയതോ ഫിഷാമിനോയോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മാറി മാറി ഇതിന് ഒഴിക്കുകയും അതിൻ്റെ ചുവടൊക്കെ ഒന്ന് വല്ലപ്പോഴൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ലതുപോലെ കൊമ്പുകളൊക്കെ വന്നോളും. ഇതിനെ കായൊക്കെ പിടിച്ചു കാണാൻ കുറച്ച് കാലം കാത്തിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും കാത്തിരിക്കാം. ഇത് ജംബോട്ടിക്ക എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സാണ്. അപ്പോൾ ഇതിൻ്റെ ഇല ഇവിടെ നോക്കുമ്പോൾ നല്ല ഗ്രീൻ കളറും ഇവിടെ നോക്കുമ്പോൾ നല്ലൊരു നല്ലൊരു എന്താ എൻ്റെ സ്വർണ്ണക്കത്തിൻ്റെ കളറല്ലേ, എന്ത് രസമാണെന്ന് നോക്കിയാൽ. അപ്പോൾ ഇത് നമ്മുടെ പിന്നെ ആടിനൊക്കെ കൊടുക്കുന്ന ഒരു മരം ഇതേപോലെ ഉണ്ട് കേട്ടോ. വേറൊരു ഇല അതിനിച്ചൂടെ ബ്രൗൺ കളറാണ് വരുന്നത്. ഇത് പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇല അടിഭാഗം കാണാനാണ് കൊള്ളാം. നല്ല ഇങ്ങനെ ഇരിക്കാം. നല്ല തിളക്കം. അപ്പം അതിനകത്ത് എന്തോ ജംബോട്ടിക്ക ഞാൻ നമുക്കറിയാൻ വയ്യ എന്തോ സംഭവം എന്നുള്ളത്. പിടിക്കുമ്പോൾ അറിയാം എന്തോന്ന് വെച്ചാൽ. അപ്പോൾ ഇവിടെ എല്ലാം പപ്പായ മരം നിൽപ്പുണ്ട് കേട്ടോ. പപ്പായ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ തൈ നിൽക്കുകയെന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു ഭാഗത്തുനിന്ന് നട്ടിട്ട് എവിടെ നോക്കിയാലും പപ്പായ കാണും. അപ്പോൾ മനുഷ്യർക്കും ഉപയോഗിക്കാം, കിളികൾക്കും ഉപയോഗിക്കാം, അണ്ണാനോ ഓവാലിനോ എന്തിനു വേണമെങ്കിലും കഴിക്കാവുന്ന രീതിയിൽ അവിടെ വളർത്തിയിട്ടേക്കുന്നത്. അപ്പോൾ താഴെ നിന്ന് ഓലും നമുക്ക് പറിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇവിടെ എല്ലാം നിൽപ്പുണ്ട് കേട്ടോ. കുഞ്ഞ് മരങ്ങളാണ്, ഇതെല്ലാം ഉണ്ട്. നാണ്ട നിൽക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്ക് ഓടി വന്ന ഒരു തോരനോ കറിയോ ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പയ്ക്ക് എടുത്തുകൊണ്ട് പോയാൽ മതിയല്ലോ. വേറെ പച്ചക്കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെയും. ഇത് പിസ്ത എന്നും പറഞ്ഞ് നമുക്ക് കൊണ്ടുവന്നതാണ്. നമ്മളത് ഇത് കാണിച്ചപ്പോൾ ആരോ പറയുന്നുണ്ടായിരുന്നത് പിസ്തയല്ല ചേച്ചി എന്നും പറയുന്നുണ്ടായിരുന്നു. എന്താണെന്നെങ്കിലും നമുക്ക് പിസ്തയാന്നും പറഞ്ഞ് കൊണ്ടുവന്നു. നമ്മൾ പിസ്തയാന്നും പറഞ്ഞ് നട്ടിരിക്കുന്നു. നല്ലതുപോലെ എന്തായാലും തഴച്ചും വളരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിരുന്ന് കാത്തിരുന്ന് കാണാം എന്തോ അതിനകത്ത് പിടിച്ചു വരുന്നതെന്നുള്ളത്. ഇത് വടക്കം പുളി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് നാമ്പുകൾ വരുന്നതേ ഉള്ളൂ കേട്ടോ. എന്നാലും അതിനകത്തൊക്കെ വളമൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. നോക്കാം നമുക്ക്. ഇത് നമ്മൾ പച്ചക്കറി നട്ട ഗ്രോ ബാഗിനകത്ത് ഒരു നാരകം കിളിച്ചു വന്നതായിരുന്നു. അത് വെറുതെ കളയണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ പറമ്പിൻ്റെ ഒരു സൈഡിലോട്ട് കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. പക്ഷെ നല്ല ആരോഗ്യത്തോടുള്ള ഇലയൊക്കെ വരുന്നുണ്ട്. ഗ്രോ ബാഗിനകത്ത് നിന്നപ്പോഴും അത് വലിയ ആരോഗ്യമൊന്നും ഇല്ലായിരുന്നു. ചുരുണ്ടൊക്കെ നിന്ന ഇലയായിരുന്നു. പക്ഷെ നമ്മളിവിടെ ചാരം കത്തിച്ച് എന്താണ് ഓരോന്നൊക്കെ ഇട്ട് കത്തിച്ച തറയായോണ്ടായിരിക്കാം നല്ല ദൂരം അത് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ മതിലിൻ്റെ അരിവിലെല്ലാം നമ്മൾ കൈത നട്ടിട്ടുണ്ട്. അതിനകത്താണ് നല്ല വിളക്ക് കത്തിച്ച മാതിരി ഒരു പൈനാപ്പിളൊക്കെ വരുന്നുണ്ട് കണ്ടോ. അത് ഇനി ഒരു 4 മാസമെങ്കിലും എടുക്കും അത് പരുവായിട്ട് കിട്ടാനായിട്ട്. ഇത് മാങ്കോസ്റ്റ് നമ്മൾ കൊണ്ടുവച്ചപ്പോഴും ഒറ്റ ഒരു ശിഖരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ വളർച്ചയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അതിനകത്ത് അണ്ടാ വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ശിഖരങ്ങളൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പുതിയ ഇലകളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ വരുന്നുണ്ട്. ഇത് പക്ഷേ 12 വർഷമൊക്കെ എടുക്കുമെന്നാണ് പറയുന്നത് എൻ്റെ കായൊക്കെ പിടിക്കാനായിട്ട്. ഇത് അബിയു എന്ന് പറയുന്നതായ ഒരു ഫ്രൂട്ട്സ് തൈയാണ്. ഇതും നല്ലതുപോലെ വരുന്നുണ്ട്. ഇതിനും വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് മണ്ണൊക്കെ അടുപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്ത് നമ്മൾ മണ്ണ് അടുപ്പിക്കുമ്പോഴും ആ ബഡ് ചെയ്ത ഭാഗത്തിന് മുകളിലായിട്ട് വേണം മണ്ണൊക്കെ അടുപ്പിക്കാനായിട്ട്. ഇതും നമ്മൾ നട്ടേക്കുന്നതായ ഒരു ഫ്രൂട്ട്സ് മരമാണ്. നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പേര് ഇനി ആ നഴ്സറിക്കാരൻ വരുമ്പം ചോദിച്ചു മനസ്സിലാക്കാനേ പറ്റത്തുള്ളൂ. പേരങ്ങ് മറന്നുപോയി. ഇത് നമ്മുടെ മൾബറി. ഇവിടെ എല്ലാം പഴുത്ത് നിൽപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് കഴിവാതെ തന്നെ പറിച്ച് കഴിക്കാൻ നോക്കിക്ക് നിൽക്കുന്നത് അടിപൊളിയായിട്ട് ചില സമയത്ത് ഇഷ്ടംപോലെ പിടിക്കും. എന്താ ചോര കളർ. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഫ്രൂട്ട്സ് എല്ലാം നിങ്ങൾ കണ്ടു.
കുറെ വെറൈറ്റികളുണ്ട്. ഞങ്ങൾക്ക് പോലും പേരറിയാത്ത കുറെ സാധനങ്ങളുണ്ട്. എന്തായാലും വിളിച്ചു വരട്ടെ എല്ലാവരും. അപ്പോ നമ്മുടെ അടുത്ത പ്രാവശ്യം നഴ്സറിക്കാരൻ വരുമ്പോ പിന്നെയും ചോദിച്ചു മനസ്സിലാക്കി എടുക്കണം എന്തൊക്കെയാണെന്നുള്ളത്. എന്നിട്ട് എഴുതി ഇട്ടെങ്കിലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അങ്ങ് മറന്നോ. കുറെയൊക്കെ എത്രയൊക്കെ ആയ സ്ഥിതിക്ക് കുറെയൊക്കെ നമ്മൾ എഴുതി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ഇലയെല്ലാം പലതും ഒരേപോലെ ഒക്കെ ഇരിക്കുമോ, അപ്പൊ പെട്ടെന്ന് നമുക്ക് ഓർത്തെടുക്കാനും പറ്റത്തില്ല ചിലതൊക്കെ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഫ്രൂട്ട്സിന്റെ കളക്ഷൻ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കാര്യം. പച്ചക്കറി കൃഷിയോടൊപ്പം തന്നെ എന്തോ വേണം, എന്തേലും ഫ്രൂട്ട്സും കൂടെ ഒക്കെ നടുവാന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറി വിളവെടുക്കുന്ന സമയത്ത് ഒരു ഫ്രൂട്ട്സ് ഒക്കെ പറിച്ച് അല്ലേ കഴിവാതൊക്കെ അങ്ങ് കഴിക്കാം. നമ്മുടെ പറമ്പിൽ തന്നെ നിൽക്കുമ്പോൾ എന്തോ രസം അതൊക്കെ കഴിക്കാൻ തന്നെ, കൈ കൊണ്ടൊന്ന് തുടച്ചു കൊടുത്തിട്ട് അങ്ങ് കഴിച്ചാൽ മതി. ഇതുപോലെ നിങ്ങൾക്ക് കൃഷിയും ഫ്രൂട്ട്സും അതുപോലെ ഗാർഡനിങ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ ചില സമയം നല്ല വിത്തുകളും ഗ്രോ ബാഗുകളും ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ mini-celestial.com കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം വെറൈറ്റി ആയിട്ടുള്ള വിത്തുകൾ വരുന്നുണ്ട്. ഈ വിത്തുകളെല്ലാം സീസണലായിട്ടാണ് വരുന്നത്. ഇപ്പോൾ വിന്റർ സീസൺ ആണെങ്കിൽ വിന്റർ സീസണിൻ്റെ സീഡ്സ് ആയിരിക്കും നമ്മൾ ആക്റ്റീവ് ആയിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ. കുറെ വെറൈറ്റി വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. ചൈനീസ് ക്യാബേജ്, ഓറഞ്ച് ക്യാബേജ്, അതുപോലെ തന്നെ പോക്ക് ചോയ് ചൈനീസ് ക്യാബേജ്, അങ്ങനെ പല പല വെറൈറ്റി നമ്മളിവിടെ കേൾക്കാത്ത പോലും പല ടൈപ്പ് കാര്യങ്ങളാണ് വരുന്നത്. അപ്പം നമ്മളെല്ലാം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഓരോന്നൊക്കെ വെറൈറ്റി സാധനങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ കാര്യങ്ങളും നമ്മുടെ mini-celestial.com വെബ്സൈറ്റിലുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കയറി വാങ്ങിക്കാം എന്നാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞങ്ങളെല്ലാവരും ബൈ.